ശ്രീഗുരുഭ്യോ നമ. ഓം ശ്രീ മഹാഗണപതി നമ. ഓം ദും ദുർഗായേ നമോ നമ. ശ്രീമദ് ദേവി മഹാഭാഗവതം 1-ാം സ്കന്ധം 9-ാം അധ്യായം മധുകൈടഭവധം. സൂതൻ: വിഷ്ണുവിൻ കണ്ണുവായ് മൂക്കു കൈകൾ മാറിവയും ക്രമാൽ ശരീരമാകയും നിദ്രാദേവി കൈവിട്ട മാത്രയിൽ കാണായ് വാനിങ്കലാ ശ്രേഷ്ഠശക്തി താമസി നിൽപ്പതായി കോട്ടുവായിട്ടെഴുന്നേറ്റാനജ്ജഗത്പതിയും തഥാ. പേടിച്ചു തൻ മുമ്പിൽ നിൽക്കും വിധിയെ കണ്ടു തക്ഷണം ഇടിവെട്ടും വിതഞ്ചൊന്നാനേവം തേജസിയാം ഹരി. വിഷ്ണു: തപസ്സും വിട്ടു ഭഗവൻ പോന്നതെന്തിങ്ങു പത്മജ, എന്തോ പേടിച്ച പോലുള്ളി വല്ലായ്മയ്ക്കെന്തു കാരണം? ബ്രഹ്മാവ്: നിൻ കർണമലജന്മാരാം ദൈത്യന്മാർ മധുകൈടഭർ അണഞ്ഞിതെന്നെ കൊല്ലാനായുക്കെഴും ഘോരരൂപികൾ. അപ്പേടിയാൽ വന്നിതങ്ങേ സമീപം ഞാൻ ജഗത്പദേ, ഭയന്നനങ്ങാൻ വയ്യാത്തോരെന്നെ രക്ഷിക്കണം വിഭോ. വിഷ്ണു: പേടിക്കാതിങ്ങു നിന്നാലും കൊൽവൻ ഞാനവരെ ക്ഷണാൽ, പോരിന്നണഞ്ഞതീ മൂഢരായുസറ്റവരാകയാൽ. സൂതൻ: ഏവം ദേവേശനരുൾ ചെയ്തപ്പോഴേക്കും മഹാബലർ അജനെയും തേടി വന്നാർ മദഗർവിതരാമവർ. ഒരു കൂസലുമില്ലാതാ നീരിലാധാരമെന്നിയെ മതാന്ധരായി നിന്നു ചൊന്നാർ വിധിയോടവരിങ്ങനെ. ഇവന്റെ സന്നിധിയിലെ കൂടിയെത്തിയതെന്തിനായി, ഇവൻ കാൺകെ തന്നെ നിന്നെ പോർ ചെയ്തു നിഹനിച്ചിടാം. പിന്നെ ഈ സർപ്പഭോഗസ്ഥനെയും കൊല്ലുന്നതുണ്ടിവർ. തയ്യാറാവുക പോരിനായല്ലെങ്കിൽ കീഴടങ്ങുക. വിഷ്ണു: അതു കേട്ടോതിയവരോടജ്ജനാർദ്ദനനാം ഹരി, ദൈത്യപ്രവീരരെ നിങ്ങൾ ചെയ്യുകന്നോടു സങ്കരം. നിങ്ങൾ തൻ പോർമതം പോരു ചെയ്തു തീർക്കുവതുണ്ടു ഞാൻ. ബലിഷ്ഠരെ വേണമെങ്കിൽ പോരിലൊന്നേറ്റു നോക്കുവിൻ. സൂതൻ: വാക്കേവം കേട്ടിരുവരും ക്രോധവ്യാകുല നേത്രരായി വെള്ളത്തിലാധാരമെന്നേ നിന്നു പോരിനൊരുങ്ങിനാർ. തഥാ കുപിതനായി വിഷ്ണുവോടു പോർ ചെയ്യുവാൻ മധു പാഞ്ഞടുത്താൻ തത്ര നിന്നു കൈടഭൻ കാണിയായുമേ. മത്തരാം രണ്ടു മല്ലന്മാർ പോലെ പോരാടിനാനവർ. മധുവൊട്ടു തളർന്നപ്പോൾ പോരിലേറ്റിതു കൈടഭൻ. മധു പിന്നെ കൈടഭനുമേവം ശ്രീവിഷ്ണുവോടട മാറി മാറി ചെയ്തു ബാഹുയുദ്ധം പോർക്കലി വീർക്കയാൽ. നോക്കി നിന്നാർ വാനിൽ നിന്ന ദേവിയും വിധിയും രണം. വാട്ടം കണ്ടില്ല ദൈത്യർക്കു വിഷ്ണുവാട്ടേ തളർന്നുപോയി. 5000 വർഷമേവം യുദ്ധത്തിൽ തീർന്ന വേളയിൽ ദൈത്യർ ചാവാത്തതെന്തെന്നായി ഹരിചിന്ത തുടങ്ങിനാൻ. വർഷം 5000-ഓളം ചെയ്തു ഞാൻ യുദ്ധമെങ്കിലും തളർന്നതില്ലീ ഘോരന്മാർ, തളർന്നേൻ ഞാനിതദ്ഭുതം. വാട്ടമില്ലൊട്ടുമിക്കൂട്ടർക്കെങ്ങൻ വീര്യാദിയൊക്കെയും, എന്തിതിൻ കാരണം മുറ്റും ചിന്താർഹമിതു നിർണയം. ഏവം ചിന്താഗ്രസ്തനായ ഹരിയെ കണ്ടു ദുഷ്ടരായി മേഘഗംഭീരനാദത്തിൽ ചൊന്നാരാമദവിഹ്വലർ. തളർച്ച മൂലം പോർ ചെയ്യാൻ ശക്തിയില്ലെങ്കിലോ ഹരേ, കഥിക്ക നൂനം ദാസോസ്മി എന്നഞ്ജലിയുയർത്തി നീ. അല്ലെങ്കിൽ പോർ തുടർന്നാലും സമർത്ഥൻ നീ മഹാമതേ, നിന്നെയും നിഹനിച്ചാശു കൊൽവൻ നാൻ മുഖനേയുമേ. സൂതൻ:
അലയാഴിയിൽ വെച്ചേവം അവർ ചൊന്നതു കേൾക്കവേ മഹാമനസ്കനാം വിഷ്ണു ചൊന്നാൻ സമോക്തി ഇങ്ങനെ. ഹരി. പേടിച്ചോൻ വീണവൻ, ശസ്ത്രം വെച്ചോൻ ബാലൻ തളർന്നവൻ, പാടില്ല പോരിവരോടെന്നതു ധർമ്മം സനാതനം. ഒറ്റയ്ക്കയ്യായിരം വർഷമല്ലി ഞാൻ പോരു ചെയ്തതും, നിങ്ങളോ രണ്ടുപേർ തുല്യബലശാലികൾ സോദരർ. മാറി മാറി ചെയ്തു നിങ്ങൾ പോരിനിടയിൽ വിശ്രമം, ഞാനും അവണ്ണമൊട്ടിങ്ങു വിശ്രമിച്ചടരാടുവൻ. മതം ചീർക്കും ബലിഷ്ഠന്മാർ നിങ്ങൾ നിൽക്കിന ദേവരെ, തളർച്ച തീർത്തു ചെയ്വൻ പോർ ധർമ്മമാർഗാനുസാരമായി. സൂതൻ. ആ വാക്കുകേട്ടു വിശ്വാസപൂർവമദ്ദാനവോത്തമർ പോരിന്നുറച്ചുതാൻ തത്ര മാറി നിന്നിതു ദൂരയായി. സുദൂരം വാങ്ങി നിന്നുള്ളൊരവരെ കണ്ടുടൻ ഹരി, ചിന്തിച്ചു തന്നുൾ കുരുന്നിലവർ തൻ മൃത്യുകാരണം. ചിന്തിക്കവേ ജ്ഞാനമുണ്ടായി സ്വേച്ഛാമൃത്യുക്കളാണിവർ, ദേവീ വരത്താലതിനാൽ തളർന്നില്ലേതുമിങ്ങിവർ. വെറുതെ ചെയ്തു ഞാൻ യുദ്ധം, വ്യർത്ഥം താനെൻ പരിശ്രമം, സത്യമേവമറിഞ്ഞിട്ടും യുദ്ധമെങ്ങനെ ചെയ്വു ഞാൻ. പോർ തുടർന്നില്ല എന്നാലോ വരദർപ്പിതരാമിവർ, നിത്യദ്രോഹികൾ ചാവാനുമിടയാവുന്നതെങ്ങിനെ. അദ്ദേവി താനിവർക്കേകി തുലോം ദുർഘടമാം വരം, ഇച്ഛിക്കുമോ സ്വയം മൃത്യു ആരാനും ദുഃഖിയെങ്കിലും. രോഗിയാട്ടെ ദീനനാട്ടെ ചാവാനിഷ്ടപ്പെടില്ലൊരാൾ, മതാന്തരി ദൈത്യരുണ്ടോ കാമിപ്പൂ പിന്നെ മൃത്യുവേ. പ്രാപിപ്പൻ ശരണം കാമമേകുമശക്തി തന്നെ ഞാൻ, അവൾ തൻ കനിവില്ലാതെ സിദ്ധിക്കില്ലൊരു കാമവും. ഏവം ചിന്തിച്ചുടൻ വാനിൽ നിൽക്കുമായോഗമായയെ, കൺപാർത്താൻ വിഷ്ണു അഴകേറുന്നൊരജഗദംബയെ. കൂപ്പുകൈയൊടുമാ ലോകനാഥയാം വരദാത്രിയെ, വാഴ്ത്തിനാൻ ദൈത്യനാശാർത്ഥം ആ യോഗേശ്വരനാം ഹരി. നമിക്കുന്നേൻ മഹാമായേ സൃഷ്ടിസംഹാരകാരിണി, ആദ്യന്തഹീനയാം ദേവി ചണ്ഡികേ ഭുക്തിമുക്തിദേ. അറിയുന്നില്ല നിൻ രൂപം സഗുണം നിർഗുണം തഥാ, അറിയുന്നില്ല ഞാനെണ്ണമറ്റ നിൻ ചരിതങ്ങളും. അറിഞ്ഞേനിന്നു ഞാൻ നേരിൽ നിൻ സുദുർഘട വൈഭവം, നിദ്രാവിലീനനായി ബോധമറ്റല്ലീ ഞാൻ കിടന്നതും. കിണഞ്ഞൊട്ടേറെ യത്നങ്ങൾ ചെയ്തു നാൻ മുഖനെങ്കിലും, ഉണർന്നേയില്ല ഞാൻ ഇന്ദ്രിയങ്ങൾ കൂമ്പുക കാരണം. നിശ്ചേഷ്ടനായി പോയിതിവൻ നിൻ പ്രഭാവത്തിനാൽ ശിവേ, നീ വിട്ടപ്പോൾ ഞാൻ ഉണർന്നു ചെയ്തേനീ നീണ്ട സങ്കരം. ക്ഷീണിച്ചു ഞാൻ നിൻ വരത്താൽ തരിമ്പും ശ്രാന്തരല്ലിവർ, ബ്രഹ്മാവിനെ കൊല്ലുവാനായി വന്നണഞ്ഞ മതോദ്ധതർ. പോരിന്നാഹ്വാനവും ചെയ്തു ഞാനക്കൂട്ടരെ മാനതേ, ചെയ്തേനവരുമായി ഘോരതരം പോരലയാഴിയിൽ. പിന്നെ മാത്രം ഗ്രഹിച്ചേൻ നിൻ വിചിത്രവരദാനവും, തഥാ ശരണ്യേ ശരണം പ്രാപിച്ചേൻ നിന്നെ വിദ്രുതം. അമ്മേ തുണച്ചാലുമെന്നെ തളർന്നേനടർ കൊണ്ടു ഞാൻ, അവരോ വരതൃപ്തന്മാരത്രേ ഭക്താർത്തിഭഞ്ജനേ. പാപിഷ്ഠരെന്നെ കൊല്ലാനായി നിൽപ്പോ, ഞാൻ ചെയ്വതെന്തിനി പോവേണ്ടതെങ്ങെന്നുരച്ചു കുമ്പിടും ഹരിയോടുടൻ.
പുഞ്ചിരിച്ചും കൊണ്ടു ചെന്നാളം മഹാദേവി ഇങ്ങനെ. ദേവദേവ ഹരേ വിഷ്ണു, വീണ്ടും പോർ ചെയ്യുക നീ സ്വയം. ചതിച്ചിവരെ മോഹിപ്പിച്ചാലേ പറ്റുള്ളു കൊല്ലുവാൻ. മോഹിപ്പിക്കാം ഇവരെ ഞാനെൻ കടക്കണ്ണിനാൽ ധ്രുവം. എൻ മായയാൽ മോഹമാർന്നൊരവരെ കൊൽക പിന്നെ നീ. ഹർഷമേകും വിധം ദേവി വാക്യമേവം ശ്രവിച്ചുടൻ. അലക്കടലിലപ്പോർക്കളത്തിൽ പോയി നിന്നു വിഷ്ണുവും. വിഷ്ണുവെ കണ്ടു സന്തോഷപൂർവമായുദ്ധകാമികൾ. മഹാബലം പൂണ്ടഘോരരണഞ്ഞാർ പോർ തുടങ്ങുവാൻ. നിൽക്ക നിൽക്ക മഹാമോഹം പൂണ്ടണഞ്ഞ ചതുർഭുജ. ജയവും തോൽമയും ദൈവാധീനമെന്നോർത്തു ചെയ്ക പോർ. ബലവാൻ ജയമാളുന്നു ഭാഗ്യത്താൽ ബലഹീനനും. ഹർഷമോ ശോകമോ വിദ്വാനുണ്ടാവില്ലിതു രണ്ടിലും. ദൈത്യാരിയാം നീ തോൽപ്പിച്ചിതെത്രയോ ദൈത്യരെ പുരാ. ഇന്നിതാ ഞങ്ങളോടേറ്റു തോൽക്കയും ചെയ്തിരെന്തിതിൽ. സുതൻ എന്നു യുദ്ധത്തിനിറങ്ങി മഹാബാഹുക്കളാമവർ. ഇടിച്ചാനദ്ഭുതകരം മുഷ്ടിയാൽ ഹരിദൈത്യരെ. ഊക്കാൽ മതിക്കുമവരുമിടിച്ചാശു വിഷ്ണുവേ. പരസ്പരം യുദ്ധമേവം നടന്നിതതിദാരുണം. തളർച്ച കൂടാതീവണ്ണം പോർ ചെയ്യും ദൈത്യവീരരെ. കണ്ടാർത്തമാം മിഴിയൊടും പാർത്താൻ ദേവിയെ വിഷ്ണുവും. ദീനനായി വിഷ്ണുവെ കണ്ടു കൺതുടുത്തെഴുമംബിക. അസുരന്മാരെ വീക്ഷിച്ചു ചിരിച്ചാളൊന്നതിസ്ഫുടം. പ്രേമവും പൊട്ടിവിടരും സ്മിതവും പൂണ്ടു നിർഭരം. പൂവമ്പാൽ പോൽ കടക്കണ്ണാലടിച്ചാൾ ദേവി ദൈത്യരെ. ദേവീവദനമീക്ഷിച്ചു മോഹത്തിൽ പെട്ടു പാപികൾ. മാരമാലാലവശരായി നന്നു നന്നെന്നു നണ്ണിയും. നോക്കിയും കൊണ്ടങ്ങു നിന്നാർ കാന്തിമുറ്റിന ദേവിയെ. ഹരിയും കണ്ടിതന്നേരം ദേവി തന്നഭിവാഞ്ചിതം. മോഹിതന്മാരായി കഴിഞ്ഞിതവരെന്നത കണ്ടുടൻ. ഇടിവെട്ടും വണ്ണമോദി കാര്യജ്ഞൻ ഹരി സസ്മിതം. വീരന്മാരെ വരിച്ചാലുമിഷ്ടപ്പെട്ടുള്ളതാം വരം. നിങ്ങൾ ചെയ്തുള്ളൊരിപ്പോരു കണ്ടു സന്തുഷ്ടനായി ഞാൻ. കണ്ടേൻ ദൈത്യരെയൊട്ടേറെ പണ്ടെന്നോടമർ ചെയ്കവേ. കണ്ടില്ല നിങ്ങൾക്കു തുല്യരാരെയും കേട്ടുമില്ല ഞാൻ. ഭ്രാതാക്കളായ നിങ്ങൾക്കുള്ളനോപമബലത്തിനാൽ. തുഷ്ടനായേൻ വരം നൽകാമെന്നൊരാ വിഷ്ണു ഭാഷിതം. കേട്ടുമാനം കൂടുമദ്ദൈത്യേന്ദ്രന്മാർ കാമമോഹിതർ. ജഗത്തിനൊക്കെയാനന്ദം നൽകുമജ്ജഗദംബയെ. നോക്കിക്കണ്ടോതിനാർ സുന്ദരന്മാർ വിഷ്ണുവോടിങ്ങനെ. എന്തേകാനാണു നീ എന്തിങ്ങേ ഗാനിച്ചിപ്പതും ഹരേ. ഇരക്കുവോരല്ല ദാനം ചെയ്വോരാണിവരോർക്ക നീ. അർത്ഥിച്ചാലും ഋഷീകേശ നിന്നഭീപ്സിതമാം വരം. നിന്നദ്ഭുതരണം കണ്ടു തുഷ്ടരായി ഞങ്ങളും ഹരേ. അവർ തൻ വചനം കേട്ടു ചൊന്നാനേവം ജനാർദ്ദനൻ. എനിക്കു വധ്യരാകാവൂ രണ്ടാളും തുഷ്ടരെങ്കിലോ. സുതൻ വിഷ്ണുവേവം ചൊന്ന നേരം പാരം വിസ്മിതരായവർ. പറ്റിച്ചു നമ്മെയെന്നോർത്തു നിന്നാർ ശോകത്തൊടും തഥാ. എല്ലാം വെള്ളം വെള്ളമല്ലാതില്ല മന്നൊരു ദിക്കിലും. എന്നോർത്തു പാർത്തുകൊണ്ടേവം ചൊന്നാരസുരനായകർ. മുമ്പു താനിങ്ങു തന്നല്ലോ വരമങ്ങു ജനാർദ്ദന. തന്നാലും ആ വരം സത്യം ചൊല്ലുന്നോനല്ലയോ ഭവാൻ. വിപുലം നീരഴാദേശം തന്നിൽ കൊല്ലുക ഞങ്ങളെ.
വധ്യരാവാം ഞങ്ങളങ്ങും സത്യവാക്കായി ഭവിക്കുക. സ്വചക്രത്തെ സ്മരിച്ചും കൊണ്ടോതിനാൻ വിഷ്ണു സസ്മിതം. കൊല്ലുവൻ വിപുലം വെള്ളമില്ലാ സ്ഥലിയിൽ നിങ്ങളെ എന്നു തൻ തുടകൾക്കേറ്റം വിസ്താരം കൂട്ടിമാപതി കാണിച്ചു വെള്ളത്തിന്മീതെ വിപുല സ്ഥലമങ്ങനെ. വെള്ളമില്ലിങ്ങു വേണ്ടെന്നു വയ്ക്കുവിൻ തല നിങ്ങളും. സത്യം പാലിച്ചു ഞാൻ സത്യം പാലിച്ചിടുക നിങ്ങളും. ഉണ്മയാമീ വാക്കുകേട്ടു ദൈത്യന്മാർ ചിന്ത ചെയ്തുടൻ 1000 യോജന വളർത്തിയിടിനാർ സ്വസ്വദേഹവും. ഇരട്ടിയാക്കി ഹരിയും തുട വിസ്മിതരായ്ത്തതാ തലവെച്ചാർ രണ്ടുപേരുമാ മഹാജഘനോപരി. തുടയ്ക്കുമീതയവർ തൻ കൂറ്റൻ തലകളാക്ഷണം സ്വചക്രം കൊണ്ടു കൊയ്തിട്ടാൻ ജഗന്നായകനാം ഹരി. പ്രാണങ്ങൾ പോയി കൈടഭന്നും മധുവിന്നുമതേക്ഷണം പരന്നിതവർ തൻ മേധസാ സമുദ്രത്തിലൊക്കെയും. ഏവം മേദിനി എന്നുള്ള നാമം പൃഥ്വിക്കു ജാതമായി തിന്നാൻ കൊള്ളാത്തതായി മണ്ണിക്കാരണത്താൽ മുനീന്ദ്രരെ. എന്തു ചോദിച്ചിതോ നിങ്ങളതു ഞാൻ ചൊന്നു നിശ്ചിതം. വിദ്വാൻമാർ സതതം കൂപ്പുമം മഹാമായയാം പര. ആരാധ്യതാൻ സർവസുരാസുരന്മാർക്കും മഹേശ്വരി. ഈ ശക്തിയിന്മീതയായി മറ്റില്ല മൂവുലകത്തിലും. സത്യം സത്യം സത്യമിതു വേദശാസ്ത്രസമ്മതം. പൂജ്യയ ശക്തി സഗുണയായും നിർഗുണയായുമേ. 9ാം അധ്യായം സമാപ്തം. അമേ നാരായണ.